ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം യോശുവയുടെ പുസ്തകം 2:8 നിന്നാണ്. എന്നാൽ അവർ കിടപ്പാൻ പോകും മുമ്പേ അവൾ മുകളിൽ അവരുടെ അടുക്കൽ ചെന്ന് അവരോട് പറഞ്ഞത്, യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളെയുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു, ഈ ദേശത്തിലെ നിവാസികളെല്ലാവരും നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു എന്ന് ഞാൻ അറിയുന്നു. യെരിഹോ പട്ടണം ഒന്ന് ഉറ്റുനോക്കാൻ യോശുവ രണ്ടുപേരെ അയച്ചു. ഓൾറെഡി അവർ വളരെ ഭയന്നിരിക്കുക ഈ ഇസ്രായേൽ ജന നിമിത്തം. ഈ ഉറ്റുനോക്കാൻ വന്നവര് രാഹാബ് എന്ന് പറയുന്ന ഒരു വേശ്യയുടെ ഭവനത്തിലാണ് താമസിക്കാൻ കയറിയത്. ഈ വാർത്ത യെരിഹോവിലെ രാജാവിന് അറിവ് കിട്ടി. ഏതു നിലയിലും ഇവരെ പിടികൂടാൻ രാജാവ് ആളിനെ അയച്ചിരിക്കുക. പക്ഷേ ഈ രാഹാബ് എന്ന് പറയുന്ന ഈ സഹോദരി ഈ ഉറ്റുനോക്കാൻ വന്നവരോട് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോ. യെരിഹോവ് എന്ന് പറയുന്ന ഈ പട്ടണം പിടിച്ചടക്കുന്നതിന് മുൻപ് ആ സഹോദരി പറയുകയാണേ, നിങ്ങൾക്ക് യഹോവയായ ദൈവം ഈ ദേശം അങ്ങ് തന്നിരിക്കുകയാണെന്ന്. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, യഹോവയായ ദൈവം നിങ്ങൾക്ക് ഈ ദേശം തരാമെന്ന് തീരുമാനിച്ചു, ഇനിയിപ്പം ഞങ്ങൾ എന്നാ ചെയ്തിട്ട് എന്നാ കാര്യമാണ്. ആ രാജാവിനും പ്രജകൾക്കും ഇല്ലാത്ത വലിയ ഒരു തിരിച്ചറിവാ ഇവക്കുണ്ടായത്. അതുകൊണ്ട് തന്നെയാ അവിടെ വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. യഹോവയായ ദൈവം നമുക്ക് നൽകി തരാമെന്ന് പറഞ്ഞാൽ അത് തന്നിരിക്കും. യെരിഹോ രാജാവിനെ പോലെ എത്ര ശക്തികൾ അതിനെതിരെ എഴുന്നേറ്റാലും ഒരു പ്രയോജനമില്ല. രാഹാബും പറയുന്നത് അത് തന്നെയാണ്, നിങ്ങൾക്ക് ഈ ദേശം തരാമെന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾ എന്തൊക്കെ കാണിച്ചിട്ട് എന്ത് കാര്യമാ, ഒരു പ്രയോജനമില്ല. യഹോവയായ ദൈവം തരാൻ തീരുമാനിച്ചാൽ പിന്നെ ആർക്കും തടുക്കാൻ കഴിയില്ല. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോ ദൈവം നിന്റെ തലമുറയ്ക്ക് നൽകി തരാമെന്ന് പറഞ്ഞത്, നിന്റെ ഭവനത്തിന് നൽകി തരാമെന്ന് പറഞ്ഞത്, നൽകി തരാൻ ദൈവം വിശ്വസ്തനാണെന്നേ. ജോലി നഷ്ടപ്പെട്ടും വരുമാന മാർഗങ്ങൾ നിലച്ചും മുൻപോട്ടുള്ള വഴി എന്താണെന്ന് ചോദിച്ചും ഹൃദയത്തിന്റെ അകത്ത് ഭാരം വഹിച്ചുകൊണ്ട് നടക്കുമ്പോ ദൈവം പറയ, നിന്നോട് ഞാനല്ലേ പറഞ്ഞത് നിനക്ക് നൽകി തരാമെന്ന്, അതുകൊണ്ട് നീ ഭാരപ്പെടണ്ട, ഞാനത് നിനക്ക് നൽകി തരും. എത്ര പ്രബലന്മാർ എഴുന്നേറ്റാലും അത് നിന്റെ കരങ്ങളിൽ എത്തത്തക്ക നിലകളിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമുക്ക് ഇന്ന് രാവിലെ അത് വിശ്വസിക്കാം പ്രിയരെ. ഒരു മനുഷ്യനും നിന്റെ സഹായത്തിനില്ലെങ്കിലും ഒരു വ്യക്തി പോലും ഒരു ചെറുപരൽ നിനക്ക് വേണ്ടി അനക്കിയില്ലെങ്കിലും നീ ഭാരപ്പെടണ്ട, നിനക്ക് സഹായത്തിന് യഹോവയായ ദൈവമുണ്ട്. ആ ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം, നമ്മുടെ കണ്ണുകളെ ദൈവസ്ഥാനത്തിൽ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. തന്നിൽ മാത്രം നോക്കിയിരുന്നു ശോഭിതരായി മായവർ മുഖം തെല്ലും ലജ്ജിക്കയില്ല. തന്നിൽ മാത്രം നോക്കിയിരുന്നു ശോഭിതരായി മായവർ മുഖം തെല്ലും ലജ്ജിക്കയില്ല. അൻപുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം. അങ്ങയുടെ കുഞ്ഞുങ്ങളാ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പാദപീഠത്തിലേക്ക് വരുന്നു. ഈ പ്രഭാതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ കർത്താവേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു ഞങ്ങൾ. അങ്ങിൽ മാത്രം നോക്കി ഓടുവാൻ, അങ്ങിൽ മാത്രം ആശ്രയിച്ച് മുന്നേറുവാൻ ഞങ്ങളെ ഒരുമിച്ച് അവിടുന്ന് പ്രാപ്തരാക്കണമേ ഈ പ്രഭാതത്തിൽ. ആമേൻ. ഈ വചനം കേൾക്കുന്ന എല്ലാവരും ഞങ്ങൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി മാറട്ടെ, വിടുതലായി മാറട്ടെ. നിരാശയോടെ, ഭാരത്തോടെ, വേദനകളോടെ ഇരിക്കുന്നവരുടെ മേൽ വലിയ ആശ്വാസത്തിന്റെ കരം, വലിയ വിടുതലിന്റെ കരം ദൈവമേയോടൊന്ന് പകർന്ന് ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.